മഴ പറയുന്നു, ഒരു കുഴപ്പവുമില്ലാതെ പണ്ടും ഞാൻ ഒരുപാട് പെയ്തതാ. പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ വഴി തടഞ്ഞു. പുഴ പറയുന്നു, പണ്ടും ഞാൻ ഒരുപാട് ഒഴുകിയതാ. പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ നെഞ്ചു തകർത്തെന്റെ കരകൾ കയ്യേറി. ഭൂമി പറയുന്നു, പണ്ടു ഞാൻ ഒരുപാട് വെള്ളം കുടിച്ചതാ. പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ വായിൽ കോൺക്രീറ്റ് ഇട്ടടച്ചു. ഞാൻ വെള്ളം ശേഖരിക്കുന്ന പാടവും കുളങ്ങളും നിങ്ങൾ മണ്ണിട്ട് നികത്തി. മല പറയുന്നു, പണ്ട് ഞാൻ പേമാരിയിൽ അനങ്ങാതെ ഉറച്ചു നിന്നതാ. പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ കാലുകൾ മുറിച്ചെടുത്തു. അതുകൊണ്ടാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഉരുൾപൊട്ടലിൽ വീഴുന്നത്. ഇപ്പോൾ മഴ ചോദിക്കുന്നു, കെട്ടിയടച്ച തോടുകളും പുഴകളും തുറന്നു വിടുമോ? ഞാൻ എന്റെ വഴിയിൽ പൊയ്ക്കോളാം. പുഴ ചോദിക്കുന്നു, എന്റെ കരകളിലെ കയ്യേറ്റങ്ങൾ ഒഴിഞ്ഞു തരുമോ? ഞാൻ എന്റെ വഴിയിൽ പൊയ്ക്കോളാം.